നമസ്കാരം. ഏവർക്കും പുതുവത്സര ആശംസകൾ. പഴയ കാലങ്ങളിൽ നാം വിശേഷ ദിവസങ്ങളിൽ മാത്രം ഉപയോഗിച്ചിരുന്ന കോഴിയിറച്ചി ഇന്ന് നമ്മൾ സ്ഥിരമായി പല വിഭവങ്ങളായി ഉപയോഗിക്കുന്നു. അതിനുള്ള കാരണം ഇറച്ചിക്കോഴിയിലെ രുചി, ആ മാർദ്ദവമേറിയ മാംസം, കുറഞ്ഞ അളവിലുള്ള കൊഴുപ്പ്, പാകം ചെയ്യാൻ എളുപ്പം, ഇവയെല്ലാമാണ് നമ്മളെ ഇറച്ചിക്കോഴിയിലേക്ക് നമ്മളെ അടുപ്പിക്കുന്നത്. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബ്രോയിലർ കോഴിയുടെ ഭൂതകാലം നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ വൈറ്റ് കോർണിഷ്, വൈറ്റ് റോക്ക് തുടങ്ങിയ വിദേശ ഇനത്തിൽ നിന്നും മാംസ ഉൽപ്പാദനത്തിന് വേണ്ടി മാത്രം പ്രത്യേകമായ പ്രജനന പ്രക്രിയയിലൂടെ 6 ആഴ്ച പ്രായമാകുമ്പോഴത്തേക്കും 2 കിലോ അല്ലെങ്കിൽ 2.5 കിലോയോ ആക്കി ഭാരമാക്കി മാറ്റാൻ കഴിവുള്ള തരത്തിൽ വികസിപ്പിച്ചെടുത്തതാണ് ഈ ബ്രോയിലർ കോഴി. ബ്രോയിലർ കോഴിയുടെ ഗുണം നാം പരിശോധിച്ച് കഴിഞ്ഞാൽ ത്വരിതഗതിയിലുള്ള വളർച്ച, ഉയർന്ന ജീവിതക്ഷമത, മെച്ചപ്പെട്ട തീറ്റ പരിവർത്തന ശേഷി, ഉത്തമ ശരീരഘടന എന്നിവയെല്ലാമാണ് ഇതിൻ്റെ പ്രത്യേകത. പത്തനംതിട്ട ജില്ലയിൽ ഇളമണ്ണൂരിൽ ബ്രോയിലർ ഫാം നടത്തുന്ന ശ്രീ പ്രദീപിൻ്റെ വാക്കുകളിലേക്ക്. ശ്രീ പ്രദീപ് എത്ര ദിവസം പ്രായമായ കുഞ്ഞുങ്ങളെയാണ് ഇവിടെ വളർത്തുവാൻ വേണ്ടി കൊണ്ടുവരുന്നത്? നമ്മൾ 1 ഡേ കുഞ്ഞുങ്ങളാണ്, 8 ദിവസം പ്രായമുള്ള കുഞ്ഞുങ്ങളാണ് നമ്മൾ കൊണ്ടുവരുന്നത്. കൊണ്ടുവന്നാൽ നമ്മൾ 45 ദിവസം വളർത്തി, പൂർണ്ണ വളർച്ച 45 ദിവസമാണ്. 40 ദിവസം വളർത്തിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരു ദിവസം വരെ കുഞ്ഞുങ്ങളെ നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ 14 ദിവസം വരെ നമ്മൾ ബ്രൂഡിങ്ങിലിടുകയാണ്. 14 ദിവസം ബ്രൂഡിങ് ഇട്ട് കഴിഞ്ഞിട്ട്, ബ്രൂഡിംഗ് എന്ന് വെച്ചാൽ ചൂട് കൊടുക്കുന്നു, കൃത്യമായി ചൂട് കൊടുക്കുന്നു. അത് എത്ര കോഴിക്ക് എത്ര ചൂട് ബൾബാണ് കൊടുക്കുന്നത്? 1000 കോഴിക്ക് 1000 വാൾട്ട്. 1000 കോഴിക്ക് ഒരു കോഴിക്ക് 1 വാട്ട്സ് എന്നാണ്. എത്ര ദിവസത്തേക്ക് കൊടുക്കുന്നു? ഒരാഴ്ചത്തേക്ക് അല്ല, 7 ദിവസം നമ്മൾ കണ്ടിന്യൂസ് 24 മണിക്കൂർ കൊടുക്കുന്നുണ്ട്. 7 ദിവസം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ രാത്രി കാലങ്ങൾ മാത്രമാണ് കൊടുക്കുന്നത്. തണുപ്പുള്ള സമയങ്ങൾ കൊടുക്കുന്നുണ്ട്. പകൽ മഴ പെയ്യുന്നുണ്ടെങ്കിൽ, തണുപ്പാണെങ്കിൽ പകലും കൊടുക്കും. അല്ലെങ്കിൽ നോർമൽ ടെമ്പറേച്ചർ ആണെങ്കിൽ രാത്രി മാത്രമേ. ഈ സമയങ്ങളിൽ കൊടുക്കുന്ന തീറ്റ ഏതായിരിക്കും? പ്രീ സ്റ്റാർട്ടറാണ് അതോ? കുഞ്ഞുങ്ങൾക്ക് കൊണ്ടുവന്ന് കൊടുക്കുന്നത് പ്രീ സ്റ്റാർട്ടറാണ്. 14 ദിവസം വരെ. 14 ദിവസം കഴിഞ്ഞ് 25 ദിവസം വരെ നമ്മൾ സ്റ്റാർട്ടർ കൊടുക്കും. അത് ഈ പ്രീ സ്റ്റാർട്ടർ എന്ന് പറയുന്നത് നമ്മൾ ലെയറിനും ഇതിനും ഒരേ തീറ്റയാണ് കൊടുക്കുന്നത്, അതോ ഇതിന് ബ്രോയിലർ കോഴിക്ക് പ്രത്യേകം തീറ്റയാണ് പ്രീ സ്റ്റാർട്ടർ? അപ്പോൾ സ്റ്റാർട്ടറും ഇതുപോലെ പ്രത്യേകമാണോ? സ്റ്റാർട്ടറും പ്രത്യേകമാണ്, ഫിനിഷറും പ്രത്യേകമാണ്. അപ്പം ഈ ഒരു കോഴിക്ക് എത്ര തീറ്റ വരുമെന്ന് അതുമെല്ലാം കണക്ക് കൂട്ടിയിട്ടുണ്ടോ? ഒരാഴ്ച അല്ല, ഈ ബ്രൂഡിങ് സമയത്ത് നമുക്ക് പല അളവാണ്. കുഞ്ഞുങ്ങൾക്കൊരളവാണ്, പിന്നെ 14 ദിവസം കഴിഞ്ഞാൽ 20 ഗ്രാം മുതൽ 200 ഗ്രാം വരെയാണ് പൂർണ്ണ വളർച്ചയുള്ള ഒരു കോഴിക്ക് ഒരു ദിവസം നമ്മൾ കൊടുക്കുന്നത്, ഒരു ആവറേജ്. പിന്നെ ഈ തീറ്റ അല്ലാതെ വേറെ എന്തെങ്കിലും വൈറ്റമിനോ വേറൊന്നുമില്ല? തീറ്റ അല്ലാതെ നമ്മൾ കൊടുക്കുന്നത് വെച്ചാൽ ഇതിന് കാൽസ്യം കൊടുക്കുന്നുണ്ട്, പിന്നെ ബി കോംപ്ലക്സിൻ്റെ ടോണിക് കൊടുക്കുന്നുണ്ട്. ഈ 2 മാത്രമേ കൊടുക്കുന്നുള്ളൂ. അല്ലാതെ എങ്ങനെ അളവിലാണ് കൊടുക്കുന്നത്? അത് 1000 കോഴിക്ക് 100 ml വെച്ച് കൊടുക്കും. ഇതിപ്പോൾ എത്ര കോഴിയെ ഈ ഷെഡിലെല്ലാം കൂടെ വളർത്തുന്നുണ്ട്? എല്ലാം കൂടെ എനിക്കൊരു 5000 കോഴിയുടെ വളർത്താനുള്ള കപ്പാസിറ്റി ഉണ്ട്. ചെയ്യുന്നുണ്ട്. ആവറേജ് എത്ര തൂക്കം വരെ വരുന്നുണ്ട് കോഴിക്ക്? ആവറേജ് 45 ദിവസം വരെ നമ്മൾ ഒരു 3.5 കിലോ, 300, 700 ഒക്കെ വരുന്നുണ്ട്. നമുക്ക് പുതുതായിട്ട് ഫാം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവരോട് പറയാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കിയാൽ നല്ലതായിരുന്നു. കാരണം പുതുതായിട്ട് ഒരാൾ വരുമ്പം അതിൻ്റെ ലാഭവും നഷ്ടവും എങ്ങനെയാണ് ഇതുകൊണ്ട് ഇതിനകത്ത് ലാഭവും നഷ്ടം നോക്കിയിട്ട് കാര്യമില്ല. ലാഭം വരും, നഷ്ടവും വരും. അത് നമ്മൾ തരണം ചെയ്ത്, ബിസിനസ് ആവുമ്പോൾ തരണം ചെയ്ത് പോകണം. അല്ലാതെ ലാഭം കിട്ടുമ്പോൾ നമ്മൾ ചെയ്യുക, നഷ്ടം കിട്ടുമ്പോൾ നമ്മൾ നിർത്തിവെക്കുക, അങ്ങനെ ഇത് ഒരു ബിസിനസ്സായിട്ട് പോകാൻ പറ്റത്തില്ല. ഇതിപ്പോൾ ഒരു കോഴി ചിലപ്പം ഒരു ബാച്ച് എടുക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ലാഭം കിട്ടാം, അടുത്ത ബാച്ച് വരുമ്പോൾ നമുക്ക് വില കുറയുമ്പോൾ നമുക്ക് നഷ്ടം വരും. അങ്ങനെ നമ്മൾ നഷ്ടം എന്ന് പറഞ്ഞാൽ മാറ്റി വെക്കാൻ പറ്റത്തില്ല. ഇത് കണ്ടിന്യൂസ് ആയിട്ട് പോയി കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. ഇത് ഈ ഒന്നിൽ ലാഭം കിട്ടും, ഒന്നും നഷ്ടം വരും. അടുത്ത ആ നഷ്ടം തന്നെ നമുക്ക് അടുത്ത ലാഭത്തെ നമുക്ക് പിടിക്കാം. വേറെ തൊഴിലാളികളൊന്നും ഇല്ലല്ലോ, നമ്മൾ തന്നെയല്ലേ സ്വന്തമായിട്ട്. അതുകൊണ്ട് ആ തൊഴിലിൻ്റെ ചെയ്യുന്നതിൻ്റെ കൂലിയെങ്കിലും നമുക്ക് കിട്ടും. ഇത് വിൽപ്പന എങ്ങനെയാണ്? വിൽപ്പന ഹോൾസെയിലായിട്ട് വയ്ക്കുന്നുണ്ട്. അല്ലാതെ ഇവിടെ കട്ട് ചെയ്തും കൊടുക്കുന്നു? കട്ട് ചെയ്തുകൊണ്ട് റീറ്റെയിലറുണ്ട്, ഹോൾസെയിലുണ്ട്.
ഹോൾസെയിലായിട്ട് കൊടുക്കുമ്പോൾ എത്ര രൂപ അവർ മാർജിനിട്ടാണ് എടുക്കുന്നത്? ഇപ്പം നമുക്ക് 125, 130 രൂപ. ഇല്ല. അപ്പം നമുക്ക് ഹോൾസെയിൽ എന്ന് പറയുമ്പോൾ പേപ്പറിനകത്ത് മാർക്കറ്റ് വരും. ഇപ്പോൾ മാർക്കറ്റ് ഒരു കടയിൽ ചെന്ന് 120 രൂപയ്ക്ക് മേടിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് കിട്ടുന്നത് 80-84 രൂപയാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. കർഷകന് കിട്ടുന്നത് 80-84 രൂപ. ഇതിലിപ്പം നമ്മൾ കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ ഒരു 50 രൂപ നമ്മൾ ഇതിൻ്റെ എല്ലാം ചിലവിന് പോകത്തില്ല. ഇല്ല, ഇത് 52 രൂപ എടുത്ത കുഞ്ഞ്. 52 രൂപ. 52 രൂപ എടുത്ത കുഞ്ഞ് 75 രൂപ 80 രൂപയ്ക്കകത്ത് തന്നെ ഇതിന്റെ തീറ്റയും കാര്യങ്ങളെല്ലാം. ഒരു കോഴി ചിലപ്പോൾ നമുക്ക് 1 കിലോയിൽ ചിലപ്പോൾ 4 രൂപ 5 രൂപ കിട്ടും. അതേ ഉള്ളൂ ബെനിഫിറ്റ്. പിന്നെ വില കൂടുന്നതിനിപ്പം അനുസരിച്ച് നമുക്ക് മാറി കിട്ടും. നമുക്കൊരു മാർക്കറ്റിൽ ഒരു ആവറേജ് ഒരു 100 രൂപ കിട്ടിയാൽ കുഴപ്പമില്ല, നഷ്ടമില്ല, ലാഭമില്ല. അത് നമ്മുടെ ജോലിക്കൂലിയും കിട്ടും, അത്യാവശ്യം കുറച്ച് ലാഭവും കിട്ടും. ഇതിൽ നമുക്ക് ഇപ്പം 100 കോഴി എടുത്താൽ അതിൽ എത്ര ശതമാനം നമുക്ക് ഇതായിട്ട് പോകുന്നുണ്ട്? അത് ചത്തും അല്ലാതെ ചത്തു പോകുന്നുണ്ടോ? 100 കോഴിക്കകത്ത് എങ്ങനെ പോയാലും ഒരു 5-6 കോഴി അതേ പോകത്തുള്ളൂ. നമ്മൾ നല്ല രീതിയിൽ നോക്കുവാണെങ്കിൽ, മറ്റ് അസുഖങ്ങളൊന്നും വന്നില്ല, നമ്മൾ നോക്കേണ്ട രീതി നോക്കുവാണെങ്കിൽ 4-5 കോഴി. ചിലപ്പോൾ ആഹാരം കൂടുതൽ തീറ്റ കഴിക്കും. തീറ്റ കഴിച്ചിട്ട് ഇത് വെള്ളം കുടിക്കത്തില്ല, അവിടെ ഇരിക്കും. അങ്ങനെ ഇരുന്ന് അത് അറ്റാക്കായിട്ട് അങ്ങ് മരിക്കും. അതിനൊക്കെ നമ്മൾ ഇടയ്ക്കിനകത്തെല്ലാം കയറി ഇറങ്ങി വാച്ച് ചെയ്യുക. നമ്മൾ ഇതിനെല്ലാം ഇരിക്കാതെ ഇതിനെ ഇളക്കി വിടുക. ഇളക്കി വിടുമ്പോൾ ഇവന്മാർ എണ്ണിക്കും ഇവന്മാർ വെള്ളം കുടിക്കും. അങ്ങനെ ഇവരെ ഇരുത്താതെ നോക്കുക. ഇരുത്തി കഴിഞ്ഞാൽ അവർ ഫുഡ് കഴിച്ചിട്ട് അവിടെ മാറി വിടുകയും ആ ഇരിപ്പി അവർ ചെയ്യുന്നു. അപ്പം ഇത് നമ്മുടെ അടുത്ത് സഹകരിച്ച പ്രദീപിൻ്റെ നന്ദി പറയും. ഓക്കെ, താങ്ക് യു. 2021 എല്ലാവർക്കും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. പുതിയൊരു വീഡിയോയുമായി കാണുന്നിടം വരെ സലാം.